ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇറ്റ്സ് മീ അക്ബർ ഷിബിർ. ടെലഗ്രാമിൻ്റെ ഗ്രൂപ്പിൽ ബോട്ടിന് നമുക്ക് എങ്ങനെ വെൽക്കം ടെക്സ്റ്റ് ആഡ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരു ബോട്ടിന് വെൽക്കം ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് കാണിച്ചിരുന്നു. പക്ഷേ ആ ഒരു ബോട്ടിന് വരുന്ന സിസ്റ്റം അല്ല നമ്മൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്ത ബോട്ടിന് വരുന്നത്. അപ്പോൾ പുതുതായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ബോട്ടിന് ഒരുപാട് ഫംഗ്ഷൻസ് ചെയ്യാണ്ട് അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാമെന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ വെൽക്കം ടെക്സ്റ്റ് മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അതുപോലെ ഡൗട്ട് ഉള്ളതൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കും പ്രസ് ചെയ്യുക. ബെല്ലൈക്കും പ്രസ് ചെയ്താൽ നമ്മുടെ വിളിച്ച് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോ കിടക്കാം. ആദ്യം നമ്മുടെ ഗ്രൂപ്പ് ബോട്ടിനെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതിലിവിടെ ഞാൻ സ്റ്റാർട്ട്, എന്നിട്ട് ഹെൽപ്പ് കൊടുക്കാം. ഹെൽപ്പ് കൊടുത്തു കഴിഞ്ഞാൽ, സ്ലാഷ് ഹെൽപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള, ബോട്ടിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രൂപ്പിൽ ചെയ്യാനുള്ളതൊക്കെ ഇതിൽ വരും. എന്നിട്ട് ഇപ്പോൾ ആഡ്മിൻ, അതേപോലെ ബാക്കപ്പ്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഈ ഒരു ബോട്ടിൽ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വെൽക്കം മെസ്സേജാണ്. അപ്പോൾ വെൽക്കം മെസ്സേജിൽ, വെൽക്കം മെസ്സേജ് ഓപ്ഷൻ കൊടുക്കുന്നത് ഈ ഒരു നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെൽക്കം മെസ്സേജ് ഓപ്ഷൻ വരുള്ളൂ. ഞാനതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വെൽക്കത്തിൻ്റെ കംപ്ലീറ്റ് ഫോർമാറ്റുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതിൽ ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒട്ടുമിക്ക ഫോർമാറ്റുകൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇനി ഇതിൽ വെൽക്കം മെസ്സേജ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട് വെൽക്കം ചെയ്യേണ്ട ആളെ ഫസ്റ്റ് നെയിം, ഫുൾ ഡീറ്റെയിൽസ്, നെയിമിൻ്റെ കാര്യങ്ങളൊക്കെ ഐ ഡി, അതേപോലെ ഒക്കെ കൊടുക്കാന്നുള്ളത്. ഇനി സ്ലാഷ്, ഈ ഒരു ഫോർമാറ്റ് ഉണ്ടല്ല, സ്ലാഷ് വെൽക്കം, ഞാനിവിടെ ടൈപ്പ് ചെയ്ത് അനുസരാം, സ്ലാഷ് വെൽക്കം ഓൺ. ഇത് നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ടെക്സ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ വെൽക്കം മെസ്സേജ് ഓൺ ആവും. വെൽക്കം മെസ്സേജ് ഓൺ ആയി കഴിഞ്ഞാൽ അതിൽ ബോട്ടിൽ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത വെൽക്കം മെസ്സേജ് ആവും സെൻഡ് ആവുക. ഇപ്പോൾ ഇനി ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ വെൽക്കം മെസ്സേജ് ഓഫ് ആവും. ഇനി അടുത്തത് വെൽക്കം മെസ്സേജ് എങ്ങനെ ഗ്രൂപ്പിൽ സെറ്റ് ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. സ്ലാഷ് സെറ്റ് വെൽക്കം, എന്നിട്ട് നമുക്ക് വേണ്ട ടെക്സ്റ്റ് ഇതിൽ കൊടുക്കുക. അപ്പം ഞാൻ ഒരു വെൽക്കം മെസ്സേജ് എഴുതിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഞാൻ ചെയ്ത ഒരു വെൽക്കം ടെക്സ്റ്റ് ആണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം ഫസ്റ്റ് സെറ്റ് വെൽക്കം എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത് മെൻഷൻ, നെയിം മെൻഷൻ ചെയ്യാനുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രാക്കറ്റിനുള്ളിൽ മെൻഷൻ എന്നുള്ളത് കൊടുക്കണം. കറക്റ്റ് ഇതേപോലെ ഫോർമാറ്റിൽ ചെയ്യണം. എങ്കിലേ അവിടെ അവർ നെയിം ജോയിൻ ചെയ്ത വ്യക്തിയുടെ നെയിം മെൻഷൻ ചെയ്യുള്ളൂ. അവിടെ നമ്മൾ ഐ ഡി എന്ന് കൊടുക്കുകയാണെങ്കിൽ, ഞാനൊരു ഫോർമാറ്റ് കാണിച്ചു തരാം. ഈ ഒരു ബ്രാക്കറ്റാണ് ഞാൻ അതിന് ഉപയോഗിച്ചത്. ഇനി ഇതിൽ സ്മോൾ ലെറ്ററിൽ ഐ ഡി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഐ ഡി വരും. അതേപോലെ ഇതിൽ നമ്മൾ ഫസ്റ്റ് നെയിം കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് നെയിം, ഇപ്പം മെൻഷൻ എന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ മെൻഷൻ ചെയ്യും. ഇനി നെയിം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നെയിം വരും. അങ്ങനെ ഇതിൽ നമുക്ക് ഓരോ ഓപ്ഷൻസ്. അതുപോലെ തന്നെ വേറൊരു കാര്യം നമുക്ക് കൊടുക്കേണ്ടത് ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഡേറ്റ്, അവർ ജോയിൻ ചെയ്ത ഡേറ്റ്, പിന്നെ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട് നമുക്ക് കൊടുക്കേണ്ടത്. ഞാനിവിടെ ജസ്റ്റ് മെൻഷൻ മാത്രം കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ നിങ്ങൾക്ക് ഫോർമാറ്റുകൾ, ഞാൻ വെൽക്കം മെസ്സേജിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതുകൂടാതെ തന്നെ ഞാനിവിടെ വെൽക്കം മെസ്സേജിൽ ബട്ടൺ യു ആറിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കൊടുക്കാം, നിങ്ങൾക്ക് ബട്ടൺ ഫോർമാറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതിൻ്റെ ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ചെയ്തിട്ട് ഞാൻ ഗ്രൂപ്പിൽ ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ ഗ്രൂപ്പിൽ, ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ഇത് പേസ്റ്റ് ആയിട്ടുണ്ട്, ഒരു വെൽക്കം ടെക്സ്റ്റ് പേസ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളിതിൽ ചെയ്യേണ്ട ഫോർമാറ്റ് നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, സെറ്റ് വെൽക്കം എന്നുള്ളത് കൊടുക്കണം. ഈ സെറ്റ് വെൽക്കം എന്നുള്ളത് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. ഓക്കെ, ഇനി നമുക്കിത് സെൻഡ് ചെയ്യാം, ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യാം. ഇപ്പോൾ ഇത് ഗ്രൂപ്പിൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് അവിടെ ഗ്രൂപ്പ് ബട്ടൺ എന്ന് പറഞ്ഞൊരു ബോട്ടും അതുപോലെ തന്നെ പ്രൊഫസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടും രണ്ട് വെൽക്കം മെസ്സേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ എക്സ്ട്രാ ഗ്രൂപ്പിൽ വേറൊരു ബോട്ട്, ഈ ഗ്രൂപ്പ് ബറ്റ്ലർ എന്നുള്ള ബോട്ട് ലിങ്ക് ഞാനിതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്കൊക്കെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് നമ്മൾ ആഡ് ചെയ്യുന്നൊരു ബോട്ടാണ് ബാൻ ചെയ്യാനൊക്കെ. നമ്മുടെ ഈ ഒരു ബോട്ടിലും ആ ഒരു ഫീച്ചേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ സെപ്പറേറ്റ് ആഡ് ചെയ്തെന്നുള്ളൂ. ഇതിൽ വെൽക്കം മെസ്സേജ് ഒഴിവാക്കണം, ഓഫ് ചെയ്ത് ഇനി നമ്മുടെ ഗ്രൂപ്പിൽ വരാം. ഈ മെസ്സേജ് ഡിലീറ്റ് ചെയ്യാം. ഇനി ഇവിടെ ഒരു ഫിൽട്ടർ ചെയ്തുകൊണ്ട് ഇവിടെ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് കാണാം. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ സെർച്ച് എന്നുള്ളൊരു ഫിൽറ്ററിൽ ഈ ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ഗ്രൂപ്പിൽ എന്തെങ്കിലും ഫിലിം സെർച്ച് ചെയ്തെടുക്കുള്ള എടുക്കാമെന്നുള്ളതിൻ്റെ ഒരു ഓപ്ഷനിൽ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വെൽക്കം ടെസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ ബോട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാം. ഇനി രണ്ടും ഡിലീറ്റ് ചെയ്യണം. നമുക്കിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാം, നോ പ്രോബ്ലം. ഇനി നമുക്ക് ഗ്രൂപ്പിൽ ഒരു വ്യക്തിനെ ആഡ് ചെയ്തിട്ട് വെൽക്കം ടെസ്റ്റ് ചെയ്യണ്ടോ എന്നുള്ളത് നോക്കാം. ആഡ് മെമ്പർ അടിക്കാം, എന്നിട്ട് ഓക്കെ, വെൽക്കം ടെസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു വ്യക്തി ഗ്രൂപ്പിൽ കൊടുത്ത നെയിം അതാ, അതവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ. പിന്നെ ഞാൻ കൊടുത്ത ബട്ടൺ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വെൽക്കം ടെസ്റ്റ് ചെയ്യാനുള്ള ഫോർമാറ്റ് ഇത്രേ ഉള്ളൂ. ഇനി അടുത്തത് വെൽക്കം ടെസ്റ്റിൻ്റെ ഒരു ഓപ്ഷനിലുള്ളത് നിങ്ങൾക്ക് അടുത്ത് പറഞ്ഞുതരാം. വെൽക്കം ടെസ്റ്റ് ഗുഡ് ബൈ, ഗുഡ് ബൈ ഇതേപോലെ സെയിം ഫോർമാറ്റ്. ഗുഡ് ബൈ നമുക്ക് ഓൺ ചെയ്യാം, ഓൺ ചെയ്യാം ഗുഡ് ബൈ ഫോർമാറ്റ്. എന്നിട്ട് ടെക്സ്റ്റ് സെറ്റ് ഗുഡ് ബൈ എന്നുള്ള ടെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട ക്യാപ്ഷൻ നേരത്തെ ചെയ്ത് അതേ സെയിം ഫോർമാറ്റിൽ തന്നെ ചെയ്യാം. ഇനി അടുത്തത് റീസെറ്റ് വെൽക്കം എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാം. അതായത് നമ്മളെ വെൽക്കം ടെസ്റ്റ് റീസെറ്റ് ചെയ്യാനുള്ള സംഭവമാണ്. അതായത് ഈ ബോട്ടിൻ്റെ ഓൾറെഡി കൊടുത്തിട്ടുള്ള ഡിഫോൾട്ടായിട്ടുള്ള റീസെറ്റ് മെസ്സേജ് ആക്കും. അതേപോലെ റീസെറ്റ് ഗുഡ് ബൈ. ഇനി ക്ലീൻ വെൽക്കം എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാം. ക്ലീൻ വെൽക്കം ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗ്രൂപ്പിൽ ഒരു വ്യക്തി ജോയിൻ ആയി, ജോയിൻ ആയി കഴിഞ്ഞാൽ ഓൾറെഡി അവർക്കൊരു വെൽക്കം ടെസ്റ്റ് വരും. രണ്ടാമതൊരു വ്യക്തി ജോയിൻ ആയി, അപ്പോൾ ഇതിന് മുന്നേ ജോയിൻ ആയ വ്യക്തിക്ക് അയച്ചു കൊടുത്ത വെൽക്കം ടെസ്റ്റ് ഓൾറെഡി ഗ്രൂപ്പിൽ ബോട്ട് തന്നെ ഡിലീറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു ക്ലീൻ വെൽക്കം. അപ്പോൾ ഈ ക്ലീൻ വെൽക്കം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ക്ലീൻ വെൽക്കം ഓൺ എന്ന് ഇവിടെ കൊടുക്കുക, ഫോർമാറ്റ് നിങ്ങൾ ഇവിടെ നോക്കാം. ക്ലീൻ വെൽക്കം ഓൺ കട്ട് ചെയ്ത്. ഇപ്പോൾ ഈ ഒരു സെറ്റ് വെൽക്കത്തിൽ ഇത്ര ഓപ്ഷൻസ് വരുന്നുള്ളൂ. ഇതിൽ ഇത്ര ഇനി മറ്റുള്ളതിലുള്ള ഡൗട്ടൊക്കെ നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കിത് ക്ലീൻ വെൽക്കം കൂടി ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ക്ലീൻ വെൽക്കം ഓൺ ചെയ്തിട്ട് മെസ്സേജ് അയച്ചു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ബോട്ട് ഇവിടെ റീപ്ലൈ തന്നിട്ടുണ്ട്, നമ്മുടെ ബോട്ട് ഇവിടെ റീപ്ലൈ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പഴയ വെൽക്കം മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വെൽക്കം ടെക്സ്റ്റിൻ്റെ ഗ്രൂപ്പ് ബോട്ടിൽ ചെയ്യേണ്ട വെൽക്കം ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാം. ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.